Namaskaram. Welcome. Thenmala is India's first planned ecotourism destination. The village in the foothills of the Western Ghats in Kollam district is 72 kilometers from Thiruvananthapuram, Kerala, India. ഇതാണ് തെന്മല, നമ്മുടെ സ്വന്തം തെന്മല. ഈ പ്രദേശത്തെ കുറിച്ചുള്ള കഥകളൊക്കെ എനിക്കും പറഞ്ഞു തരാമോ? ഞാൻ കല്ലടയാറ്. ചില ചെറിയ മൃഗങ്ങള് ഈ സിംഹവാലിനെ കണ്ടാൽ പേടിച്ചു. അല്ലയോ ദ്രൗപദി, ആഹാ, ഈ ദീർഘപ്രയാണത്തിൽ നാം സന്ദർശിച്ച വിവിധ വിശാഖം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് എഴുന്നള്ളുന്നേ. സർ ആൽബർട്ട്, അഭിനന്ദനങ്ങൾ. താങ്കൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൂക്കുപാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ എമ്പാടും അലയടിച്ച സ്വാതന്ത്ര്യ സമരം കേരളത്തിലും. ഈ ഭൂമിയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.